ഓക്കെ, നമുക്ക് നമ്മുടെ അനാലിസിസിലേക്ക് വരാം. ഇന്ന് പ്യുവർ കൺസോളിഡേഷൻ തന്നെ സംഭവിച്ചു. കൺസോളിഡേഷൻ ആണെന്നുള്ളത് സ്ട്രൈക്കിൻ്റെ ലെവൽസ് ഉണ്ടായിരുന്നവർക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ദെൻ നമുക്ക് ആദ്യത്തെ ഒരു 15 മിനിറ്റ്സിൽ ഒരു റാലി കിട്ടിയെന്നുള്ള, റാലി എന്നല്ല ഒരു ചെറിയൊരു പോയിന്റ് കിട്ടിയെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതായത് നിഫ്റ്റി സർവീസ് ഫസ്റ്റ് നമ്മുടെ ബോൾ ലൈൻ ടച്ച് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെയാണ് ഫ്യൂച്ചർ ബോൾ ലൈൻ ടച്ച് ചെയ്യുന്നുണ്ട്. ദെൻ അതേസമയം നിഫ്റ്റി ഡോട്ട് ലൈൻസ് മാത്രമേ ടച്ച് ചെയ്തിട്ടുള്ളൂ. ദെൻ നമ്മുടെ ബാങ്ക് നിഫ്റ്റി ബോൾ ലൈൻ ടച്ച് ചെയ്ത്, അതായത് മൂന്ന് ഇൻഡെക്സുകൾ ബോൾ ലൈൻ ടച്ച് ചെയ്ത് ഒരു ഇൻഡെക്സ് മാത്രമാണ് ഡോട്ട് ലൈൻ നിൽക്കുന്നത്. അങ്ങനെ മൂന്ന് ഇൻഡെക്സുകൾ ഒരുപോലെ നിൽക്കുകയും ഒരു ഇൻഡെക്സ് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ആക്റ്റീവ് പോയിൻ്റ് ആണത്, അതായത് അത് റിജക്ഷൻ സംഭവിക്കുന്നുള്ളതാണ്. സോ റിജക്ഷൻ സംഭവിച്ചിട്ടുണ്ട് ഇവിടെ, അത് തിരിച്ച് ഒരു സി പൊസിഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് സ്ട്രൈക്ക് കൂടെ ഓക്കെ ആക്കിയാലേ നമുക്കിതിന് കറക്റ്റ് ഓക്കെ എന്ന് പറയാൻ പറ്റുള്ളൂ. സോ സ്ട്രൈക്കിലേക്ക് വരാം. ബാങ്ക് നിഫ്റ്റിയുടെ സ്ട്രൈക്കിലേക്ക് നോക്കുമ്പോൾ നമുക്ക് അപ്പോൾ സി ആണെന്നാണല്ലോ നമ്മൾ ആദ്യത്തെ 15 മിനിറ്റ്സിൽ കാണുന്നത്. നമുക്ക് സ്ട്രൈക്കിലേക്ക് വരാം. സിയുടെ സ്ട്രൈക്ക് നോക്കിയാൽ ബാങ്ക് നിഫ്റ്റിയുടെ വീക്കെൻഡ് സി സ്ട്രൈക്ക്, അതേസമയം ഈ ലൈനിൽ നിൽക്കുകയാണ്, ഈ ലൈനിൽ നിന്ന് കഴിഞ്ഞാൽ ഇത് ആക്റ്റീവ് പോയിൻ്റ് ആണെന്നുള്ളതാണ്. നമുക്ക് സി ഓപ്ഷൻ കൊടുക്കാം. അതേസമയം മന്ത് എൻ്റെ സ്ട്രൈക്ക് എവിടെ നിൽക്കണം? ഇതായി ഇവിടെ നിൽക്കണം. പക്ഷേ അവിടെയല്ല, അതിന് മുകളിലാണ് നിന്ന്, ഇതിൻ്റെ മിഡിലാകാം, അല്ലെങ്കിൽ ഇവിടെ നിൽക്കണം, ഈ ലൈനിൽ നിൽക്കണം, അല്ലെങ്കിൽ ഈ ലൈനിൽ നിൽക്കണം, അതുമല്ലെങ്കിൽ ഈ ലൈനിൽ നിൽക്കണം, ഈ മൂന്ന് ലൈൻസിൽ നിൽക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ മിഡിൽ നിൽക്കണം. പക്ഷേ ഇത് അവിടെയൊന്നും അല്ല നിൽക്കുന്നത്, ഇതിൻ്റെ മിഡിലാണ് നിൽക്കുന്നത്. സോ അത് മന്ത് എൻ്റെ ആക്റ്റീവ് പോയിൻ്റ് അല്ല. അതേസമയം നമുക്ക് നിഫ്റ്റിയുടെ സി പൊസിഷനിലേക്ക് വരാം. നിഫ്റ്റിയുടെ സി പൊസിഷൻ വീക്കെൻഡ് ഓക്കെ ആണ്, ഈ ഒരു ലൈനിലാണ്. പക്ഷേ മന്ത് എൻ്റെ ഈ പറഞ്ഞ പോലെ ഇവിടെ ആയിപ്പോയി. സോ മന്ത് എൻ്റെ ഓക്കെ ആകുന്നില്ല, രണ്ടിൻ്റെയും വീക്കെൻഡ് ഓക്കെ ആകുന്നുണ്ട്. എന്നാൽ നമുക്ക് അതേസമയം പി യുടെ പൊസിഷനിലൊന്ന് നോക്കിക്കുകയും, പി പൊസിഷൻ അതേസമയം എവിടെയാണ് നിൽക്കുന്നത്? അത് 15 മിനിറ്റ്സിൽ ഇവിടെയാണ് ഓക്കെ, അതായത് റിജക്ഷൻ പോയിൻ്റ് ആണ് നിൽക്കുന്നത്. ദെൻ പക്ഷേ പി പൊസിഷൻ മന്ത് എൻഡിൻ്റെ ഇവിടെയാണ് വരേണ്ടത്, അവിടെയല്ല വന്നേക്കുന്നത്. പക്ഷേ വീക്കെൻഡ് ഓക്കെ ആക്കിയിട്ടുണ്ട്. നമുക്ക് നിഫ്റ്റിയുടെ പി പൊസിഷൻ നോക്കാം. നിഫ്റ്റിയുടെ പി പൊസിഷൻ വീക്കെൻഡ് അതേസമയം എവിടെയാണ് നിൽക്കുന്നത്? ഇത് നോക്ക്, ബോർഡ് ലൈനിലാണ് നിൽക്കുന്നത്, അതായത് വീക്കെൻഡ് പൊസിഷൻ ആക്റ്റീവ് ആകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ബോർഡ് ലൈനിൽ നിൽക്കുന്നു, മന്തിൻ്റെ പൊസിഷൻ ഇവിടെ നിൽക്കുന്നു. സോ പി ആക്റ്റീവ് ആണെന്ന് കാണിക്കുന്നു, സി ആക്റ്റീവ് ആണെന്ന് കാണിക്കുന്നു. ഇങ്ങനെയുള്ള സമയങ്ങളിലാണ് എന്ത് സംഭവിക്കുന്നത്? കൺസോളിഡേഷൻ സംഭവിക്കുക എന്ന് പറയുക. അതായത് പി പൊസിഷൻ, സി പൊസിഷൻ താഴെയാണ് നിൽക്കുന്നതെങ്കിൽ, കണ്ടോ താഴെയാണ് നിൽക്കുന്നതെങ്കിൽ പി പൊസിഷൻ മുകളിലായിരിക്കണം. പക്ഷെ മുകളിലല്ല, പി പൊസിഷനും താഴെ തന്നെയാണ്, ഈ മുകളിലത്തെ മൂന്ന് ലൈൻസിനുള്ളിലായിരിക്കണം. കണ്ടോ, സി പൊസിഷൻ താഴത്തെ മൂന്ന് ലൈൻസിനുള്ളിലാണെങ്കിൽ പി പൊസിഷൻ മുകളിലത്തെ മൂന്ന് ലൈൻസിനുള്ളിലാണ് വരേണ്ടത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലാണ് വരേണ്ടത്. ഇവിടെയൊന്നും അല്ല നിൽക്കുന്നത്, നോക്കിക്കേ, താഴത്തെ ലൈനിൽ സസ്റ്റെയിൻ ചെയ്യണം, അതായത് പി സിയും താഴെ പിയും താഴെ. സോ അങ്ങനെ വരുമ്പോൾ രണ്ടും ആക്റ്റീവ് പോയിന്റിലേക്ക് വരും, സിയും സംഭവിക്കും പിയും സംഭവിക്കും എന്നുള്ള ലെവലിലേക്ക് വരും. അങ്ങനെ വരുമ്പോഴാണ് കൺസോളിഡേഷൻ സംഭവിക്കുക. അത് നമുക്ക് ഈ സ്ട്രൈക്കിൻ്റെ ലെവൽസ് ഉണ്ടെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ, കൺസോളിഡേഷൻ ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാം. ഇങ്ങനെ രണ്ടും താഴെ തന്നെ സസ്റ്റെയിൻ ചെയ്യുന്ന സമയത്ത് ബാങ്ക് നിഫ്റ്റിയിൽ മാത്രമാണ് നമുക്ക് നോക്കാൻ പറ്റുന്നത്. ബാങ്ക് നിഫ്റ്റി ആകുമ്പോഴത്തേക്കും സി താഴെ നിൽക്കുമ്പോൾ ഇതാ പി മുകളിൽ നിൽക്കുന്നുണ്ട്, ഓക്കെ, അത് ഏകദേശം ഓക്കെ പോയിൻ്റ് ആണ്. അതുകൊണ്ട് ആദ്യത്തെ ആ രണ്ടാമത്തെ ആ ഒരു 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, രണ്ടാമത്തെ 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ സി പൊസിഷനും വർക്കൗട്ട് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞത് റിജക്ഷൻ ചെയ്യാനുള്ള കാരണം നമ്മളുടെ പി വീണ്ടും താഴെ വരുന്നു. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ പി പൊസിഷൻ ഇവിടെ ആക്റ്റീവാണ്, അതേസമയം സി പൊസിഷനും ആക്റ്റീവാണ്. ഓക്കെ, സി പൊസിഷനും പി പൊസിഷനും ഒരേ സമയം ആക്റ്റീവായി നിന്ന് കഴിഞ്ഞാൽ കൺസോളിഡേഷനാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ ക്യാൻഡിൽ മുതലാണ് ഇവിടെ ബാങ്ക് നിഫ്റ്റിയിൽ ഒരേ ലെവലിൽ വന്നത്. സോ രണ്ടാമത്തെ ക്യാൻഡിൽ മുതൽ ബാങ്ക് നിഫ്റ്റിയും കൺസോളിഡേറ്റ് ചെയ്ത് തുടങ്ങി. പക്ഷേ ഫസ്റ്റ് ക്യാൻഡിൽ മുതൽ എന്ത് തന്നെയാണ് നമ്മളുടെ നിഫ്റ്റി കൺസോളിഡേഷൻ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം രണ്ടും ആദ്യത്തെ ക്യാൻഡിൽ തന്നെ ആക്റ്റീവ് പോയിൻറ്റിൽ, സിയും പി ആക്റ്റീവ് പോയിൻറ്റിലേക്ക് വന്നു എന്നുള്ളതാണ് നിഫ്റ്റിയുടെ പ്രശ്നം വന്നത്. സോ നിഫ്റ്റി കൺസോളിഡേറ്റ് ചെയ്തു, ബാങ്ക് നിഫ്റ്റിയും കൺസോളിഡേറ്റ് ചെയ്തു. കൺസോളിഡേറ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞത്, സിയും താഴെയാണ് പിയും താഴെയാണ് സസ്റ്റെയിൻ ചെയ്തത്. സോ അതുകൊണ്ടാണ് കൺസോളിഡേഷൻ വന്നത്. അപ്പോൾ സ്ട്രൈക്ക് ലെവൽസ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കൺസോളിഡേഷൻ ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് ഇങ്ങനെ സ്ട്രൈക്കിൻ്റെ ഈ ഒരു പൊസിഷൻ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുന്ന ആ പൊസിഷൻ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ദെൻ സെൻസെക്സ് റിയാക്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. നമുക്ക് സെൻസെക്സ് ഈ പറഞ്ഞ പോലെ ബോൾ ലൈനെ ഒന്നും ടച്ച് ചെയ്തില്ല, എൻ്റെ ഉള്ളിലാണ്. അത് ഇൻഡെക്സ് നോക്കി നമുക്ക് യാതൊന്നും വിധ കൺഫർമേഷൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് 2.5-ന് ഒരു പൊസിഷൻ ഉണ്ടല്ലോ, 2.5 സമയത്തുള്ള പൊസിഷൻ എന്ന് പറയുന്നത് അതാ നോക്ക്, ഒരു 5 രൂപയുടെ പൊസിഷനിലേക്ക് എൻ്റർ ചെയ്താൽ അത് 20 രൂപയുടെ പൊസിഷനിലേക്ക് മൂവ് ചെയ്യുന്നൊരു പി പൊസിഷൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് നമുക്ക്
ഈ ഒരു കൺസോളിഡേറ്റഡ് മാർക്കറ്റിൽ ഇത് സി സംഭവിക്കുക പി സംഭവിക്കുക എന്നുള്ള ഉറപ്പിച്ച് ഇതിൽ നിന്ന് പറയാൻ പറ്റുന്നില്ല. കണ്ടാ നിഫ്റ്റിയുടെ ഒരു പി പൊസിഷൻ, ആ രണ്ടേ മുക്കാൽ സമയത്ത് ഒരു പി പൊസിഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് അതൊന്നും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു സിയിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ടെന്നല്ലാണ്ട് ഈ ഒരു സമയത്ത് ഈ ഒരു മൂന്നാമത്തെ ക്യാൻഡിൽ പി ആണോ സി ആണോ എന്നുള്ളത് നമുക്ക് ഈ ഒരു സാധനം വെച്ചിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് അതിൻ്റെ ഇടക്കാണ് നിൽക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വെച്ചിട്ട് ആ ഒരു രണ്ടേ മുക്കാൽ സമയത്തുള്ളൊരു ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്ത് കിട്ടിയെന്ന് പറയാനായിട്ട് പറ്റത്തില്ല. അതിൻ്റെ ഒരു മാക്സിമം ലെവൽ ഉണ്ടായിരുന്നത് ഇവിടെയാണ് നമുക്ക് പറയാം. കാരണം ഈ ഒരു താഴേന്ന് പി പൊസിഷൻ ആക്റ്റീവായി തിരിച്ച് അതിൻ്റെ ലെവലിൽ ടച്ച് ചെയ്ത് പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ വരെ അത് വന്നിട്ടുള്ളൂ. അത് മാത്രമേ നമുക്ക് ഇതിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ആ ഒരു രണ്ടേ മുക്കാൽ ടൈമിലുള്ള ആ ഒരു ട്രെൻഡ് സി ആണോ പി ആണോ എന്നുള്ളത് സാധാരണ സ്ട്രൈക്ക് ലെവൽസ് വെച്ച് നമുക്ക് കിട്ടേണ്ടതാണ്. അത് നമുക്കിവിടെ സ്ട്രൈക്ക് ലെവൽസ് കിട്ടിയിട്ടില്ല, കൺസോൾഡേറ്റഡ് മാർക്കറ്റ് ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ കൺസോൾഡേഷൻ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും നമ്മളുടെ ഇവിടെ നിന്ന് നമ്മളുടെ ഈ ഒരു പൊസിഷൻ നമ്മളുടെ സ്ട്രൈക്ക് ലെവൽസ് വെച്ചുകൊണ്ട് കൺസോൾഡേഷൻ ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് ഡെഫിനറ്റ് ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലെ താഴെ തന്നെയാണ് രണ്ട് ഗ്രാഫുകളും താഴെ തന്നെ നിൽക്കും, സിയുടെ ഗ്രാഫും ബിയുടെ ഗ്രാഫും താഴെ തന്നെയാണ് എങ്കിൽ കൺസോൾഡേഷൻ, അതുപോലെ തന്നെ സിയുടെ ഗ്രാഫും ബിയുടെ ഗ്രാഫും മുകളിൽ തന്നെയാണെങ്കിലും കൺസോൾഡേഷൻ ആണ്. രണ്ടും ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കണം എങ്കിൽ മാത്രമേ അതൊരു ആക്റ്റീവ് പോയിൻ്റ് ആയിട്ട് വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് ഒരുപാട് പേര് പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ അവസാനം വരെ ട്രേഡ് ചെയ്ത് ലോസ് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, ലെവൽസ് സ്ട്രൈക്ക് ലെവൽസ് പെയ്ഡ് ആണ്, അൺപെയ്ഡ് ആയിട്ട് നമുക്ക് ഇൻഡെക്സ് ലെവൽസ് ഉണ്ട്. ഇൻഡെക്സ് ലെവൽസിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഞാൻ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. സ്ട്രൈക്ക് ലെവൽസ് വേണമെങ്കിൽ സെപ്പറേറ്റ് നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ.